ഗൈസ്, അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ബ്ലെൻഡറിൽ ഇതേപോലത്തെ ഒരു ടൈം പീസ് അങ്ങനെ ഈസി ആയിട്ട് മോഡൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ബ്ലെൻഡറിൽ ഒരു ബിഗിനർ ആണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ മോഡൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എല്ലാ വീക്കിലും ബ്ലെൻഡർ ട്യൂട്ടോറിയൽസ് മലയാളത്തിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഷിഫ്റ്റ് എ മെഷിൽ ഒരു സിലിണ്ടർ എടുക്കുന്നു. അപ്പോൾ ഈ സിലിണ്ടറിൻ്റെ വെർട്ടെക്സ് കൊണ്ട് ഞാനിപ്പോൾ 18 എടുക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ 6x90 എഡിറ്റ് മോഡിൽ 90 ഡിഗ്രി എക്സ് ആക്സിൽ റൊട്ടേറ്റ് ചെയ്തു. ഇത് ജസ്റ്റ് എസ് സ്കെയിൽ ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഈ ജസ്റ്റ് ഈ റെഫറൻസ് ഇമേജ് ഈ സിലിണ്ടറിനനുസരിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ സിലിണ്ടറിലേക്ക് ഈ ക്ലോക്കിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. ജസ്റ്റ് എഡിറ്റ് മോഡിൽ വൈ ആക്സിൽ ഇങ്ങനെ സ്കെയിൽ ഡൗൺ ചെയ്തു. ഇനിയിപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ഡെപ്ത് ഉണ്ട്, പിന്നെ ബാക്കിലായിട്ട് 2 ഡെപ്ത് ഉണ്ട്. ഇതിൻ്റെ ഓവറോൾ ഷേപ്പ് ഒരു കർവ് ഷേപ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൂപ്പ് ആഡ് ചെയ്തു. ഈ ഒരു ഫേസ് മൊത്തം ഓൾട്ട് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്ത് ഫേസ് മോഡിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇത് മൊത്തം സെലക്ട് ആവും. ഇനി ജസ്റ്റ് ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. ഓക്കെ, ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൂപ്പ് ആഡ് ചെയ്തു. ഇതിങ്ങനെ സെലക്ട് ചെയ്തു, സ്കെയിൽ ചെയ്ത് വെച്ചു. ഓക്കെ, ഇങ്ങനെ സ്കെയിൽ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു കർവ്ഡ് ഷേപ്പ് ആഡ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ കണ്ടോ ഫ്ലാറ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ Ctrl R ഇവിടെ ഒരു ലൂപ്പ് ആഡ് ചെയ്തു. ജസ്റ്റ് കണ്ടോ ഈ ക്ലോക്കിൻ്റെ ഡെപ്തിൽ ഇങ്ങനെ സ്കെയിൽ ചെയ്തു. കേട്ടോ, ഇപ്പോൾ ഇവിടെ ഒരു കർവ് ഷേപ്പായി. നമുക്കിനിയിപ്പോൾ സബ്ഡിവിഷൻ കൊടുത്ത് സ്മൂത്ത് ആക്കാം. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഈ ഒരു ബാക്കും കൂടെ ജസ്റ്റ് ഫില്ല് ചെയ്യാനായിട്ട് ഈ ബാക്കിലേക്ക് എക്സ്ട്രൂഡ് ചെയ്തു. സ്കെയിൽ ഐ ഞെക്കുന്നു, ഇൻസേർട്ട് ചെയ്യുന്നു. ജസ്റ്റ് 1 more ടൈം ഐ പ്രസ് ചെയ്യുന്നു, ഇൻസേർട്ട് ചെയ്യുന്നു. അറ്റ് സെൻറ്റർ. ഓക്കെ, സെൻറ്ററിലേക്ക് മെർജ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഈ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് ഒരു ടെക്സ്ചർ ആഡ് ചെയ്യാനുള്ള ഭാഗം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിന് ഞാൻ ജസ്റ്റ് ഈ ഫ്രണ്ടിലത്തെ ഫേസ് സെലക്ട് ചെയ്തു, ഐ പ്രസ് ചെയ്തു, ഇൻസേർട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ ബാക്കിലേക്ക് ഇങ്ങനെ എക്സ്ട്രൂഡ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇങ്ങനെ എക്സ്ട്രൂഡ് ചെയ്ത് വെച്ചു. ഇനി ഇവ ജസ്റ്റ് അകത്തേക്ക് എക്സ്ട്രൂഡ് ചെയ്ത ഫേസ് സെലക്ട് ചെയ്തിട്ട് ഞെക്കുന്നു, ജസ്റ്റ് ഒന്ന് സ്കെയിൽ ഡൗൺ ചെയ്യുന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ടെക്സ്ചർ ആഡ് ചെയ്യാനുള്ള, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് ഫേസ് സെലക്ട് ചെയ്തു, ഞെക്കുന്നു, സെപ്പറേറ്റ് ചെയ്തു. ഇപ്പോൾ ഇതൊരു ഒബ്ജക്റ്റ്, അകത്തെ ഈ ഒരു പീസ് ഒരു ഒബ്ജക്റ്റ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതിന് സ്മൂത്ത് ചെയ്യാം. ഇപ്പോൾ ഞാൻ റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത് ചെയ്തിട്ട് ഇവിടെ മോഡിഫയറിൽ പോകുന്നു, ജനറേറ്റ് സബ്ഡിവിഷൻ സർഫസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്മൂത്ത് ആവും. പക്ഷേ നമ്മൾ ആഡ് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം പോകും. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ സപ്പോർട്ടിംഗ് ലൂപ്സ് ആഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഞാൻ ഈ എഡ്ജ് ബോർഡിലേക്ക് പോകുന്നു, ഓൾട്ട് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്ത് ഈ 2 എഡ്ജിൽ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഈ എഡ്ജ് ലൂപ്പ് ഫുൾ സെലക്ട് ആയി. എന്നിട്ട് ഞാൻ ജസ്റ്റ് Ctrl B ഞെക്കുന്നു, ബെവൽ കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ സെഗ്മെൻറ്റ് 3 ആഡ് ചെയ്തു. എന്നിട്ട് ഇവിടെ ഈ ഷേപ്പ് എന്നുള്ളിടത്ത് 1 ആണ് കൊടുക്കുന്നത്. കാരണം ഇത് കുറച്ച് 0.5 കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു സപ്പോർട്ടിംഗ് ലൂപ്പിൻ്റെ ആ ഒരു ഷാർപ്നെസ് കുറയും. അപ്പോൾ നമ്മുടെ ഷെയ്ഡിങ് ഇഷ്യൂ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ജസ്റ്റ് ഷേപ്പ് 1 കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഇവിടെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കൂടെ ഒരു സപ്പോർട്ട് ലൂപ്പ് ആഡ് ചെയ്യണം. അതിന് Ctrl R ഇവിടെ ഒരു സപ്പോർട്ട് ലൂപ്പ് ആഡ് ചെയ്തു. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു ഡെപ്ത് കിട്ടി, അതേപോലെ ഫ്രണ്ടിലത്തെ ഒരു ഡെപ്ത് കറക്റ്റായിട്ട് കിട്ടി. നമുക്കിവിടെ റൗണ്ട് ഷേപ്പ് കിട്ടി. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വ്യൂ പോർട്ട് ലെവൽ എന്നുള്ളത് 2 കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം നല്ല ലൂപ്പ് ആഡ് ആയപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ക്ലോക്കിൻ്റെ ഒരു ബേസ് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലോക്കിൻ്റെ ഈ ഒരു അലാറം അടിക്കുന്ന ഈ ഒരു പാർട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ 45 ഡിഗ്രിയിൽ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ചെരിഞ്ഞ് ഇങ്ങനെ വെച്ച് തന്നെ ഇത് എക്സ്ട്രൂഡ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ക്രിയേറ്റ് ചെയ്യാൻ. അതുകൊണ്ട് നമുക്ക് ഈ റെഫറൻസ് ഇമേജ് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അതിന് ഉപയോഗം ജസ്റ്റ് ഈ റെഫറൻസ് ഇമേജിൻ്റെ ഒരു കോപ്പി എടുക്കാനായിട്ട് റെഫറൻസ് ഇമേജ് സെലക്ട് ചെയ്യുന്നു, ഷിഫ്റ്റ് D പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി ഇവിടെ വന്നിട്ടുണ്ട്. കേട്ടോ, 2 എണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒറിജിനൽ ഹൈഡ് ചെയ്തു, ജസ്റ്റ് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് ഇത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഷിഫ്റ്റ് A മെഷിൽ ഒരു ക്യൂബ് എടുക്കുന്നു. ഓക്കെ, ഇത് ഈ ക്യൂബ് ഞാൻ ജസ്റ്റ് വൈ ആക്സിൽ ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു, സ്കെയിൽ. ഇനിയിപ്പോൾ ഇത് നമുക്ക് റൗണ്ട് ആക്കണം. അതിന് Ctrl 1 സബ്ഡിവിഷൻ കൊടുക്കുന്നു, ഇവിടെ വ്യൂ പോർട്ട് ലെവൽ 3 കൊടുക്കുന്നു. കേട്ടോ, ഇപ്പോൾ ആവശ്യത്തിന് പോളി കൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇത് പോയിട്ട് അപ്ലൈ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് പകുതി ഫേസ് ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഇത് എഡിറ്റ് ബോർഡിൽ വയർ ഫ്രെയിം ബോർഡിൽ ഇങ്ങനെ എഡിറ്റ് ബോർഡിലേക്ക് പോകുന്നു, വയർ ഫ്രെയിം ബോർഡ് സെലക്ട് ചെയ്തു, ഡ്രാഗ് ചെയ്ത് പകുതി ഫേസ് മൊത്തം സെലക്ട് ചെയ്തു, ജസ്റ്റ് ഡിലീറ്റ് ഫേസ് അല്ലെങ്കിൽ എക്സ് ഫേസ്. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് ഇതിനനുസരിച്ച് സ്കെയിൽ ചെയ്ത് നോക്കണം. അത് ഞാൻ ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് Z ആക്സിൽ മൂവ് ചെയ്തു. ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു അടിയിലത്തെ വിഡ്ത്ത് മാത്രം നോക്കിയിട്ട് ഞാനിങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ കണ്ടോ ഹൈറ്റ് മാച്ച് അല്ല, നമുക്ക് ഹൈറ്റ് മാച്ച് ചെയ്യണം. അതിനായിട്ട് ഞാൻ ജസ്റ്റ് Z ആക്സിൽ ഇങ്ങനെ സ്കെയിൽ ചെയ്തു, താഴേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. കേട്ടോ, ഇപ്പോൾ ആ ഒരു ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ പെർസ്പെക്റ്റീവ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി.
ഓക്കെ, ഇപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ക്യൂബ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിലിണ്ടർ വെച്ച് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിലിണ്ടർ വെച്ചിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് ക്രിയേറ്റ് ചെയ്തെടുത്തു. ഓക്കെ, ഞാൻ ജസ്റ്റ് മെർജ് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ സബ്ഡിവിഷൻ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതിൻ്റെ ഇവിടുത്തെ ഒരു മെഷ് ഫ്ലോ, അതായത് നമുക്ക് ഇങ്ങനത്തെ ഒരു മെഷ് ഫ്ലോ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു മെഷ് ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ക്യൂബ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, ഇനി ഞാൻ റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ലൂപ്പ് കട്ട് ആഡ് ചെയ്തു, സപ്പോർട്ടിംഗ് ലൂപ്പ് Ctrl+R, ഇവിടെ ഒരു ലൂപ്പ് കട്ട് ആഡ് ചെയ്തു. ജസ്റ്റ് ഓൾ സെലക്ട് ചെയ്തു, ഓൾട്ട് ഈ എക്സ്ട്രൂഡ് ഫേസ് അലോങ് നോർമൽസ് എന്നിട്ട് പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എക്സ്ട്രൂഡ് ചെയ്തു കേട്ടോ. ഈ ഒരു തിക്നെസ് ആഡ് ചെയ്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇതിൽ Ctrl+1 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് സ്മൂത്തായിട്ട് ഈ ഒരു റിഗ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ ഹാൻഡിലാണ്, അതായത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഹാൻഡിൽ. അപ്പം ഞാനെന്താ വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നു, ഈ സെൻറ്ററിലെ വെർട്ടെക്സ് ഉണ്ടോ, ഈ വെർട്ടെക്സ് സെലക്ട് ചെയ്തു. എന്നിട്ട് Shift+S കർസർ ടു സെലക്റ്റഡ്. അപ്പോൾ നമ്മുടെ 3D കർസർ അവിടെ വന്നു. അപ്പോൾ നമുക്ക് ഇനി ഏത് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താലും ഒബ്ജക്റ്റ് ഇവിടെ ഉള്ളു വരത്തുള്ളൂ. Shift+A മെഷിൽ സിലിണ്ടർ സെലക്ട് ചെയ്തു. ഞാൻ ഈ വെർട്ടെക്സ് എന്നുള്ളൊരു 15 കൊടുക്കുന്നു. ഓക്കെ, ഞാൻ ഓൾറെഡി സബ്ഡിവിഷൻ ആഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പോളിക്കോണ്ട് കുറച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇത് സ്കെയിൽ ഡൗൺ ചെയ്ത് ഇങ്ങനെ വെച്ചു. ഇതിപ്പോൾ കണ്ടോ മേളിലൊരു കർവ്ഡ് റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ ഞാൻ ഇത് സെലക്ട് ചെയ്തു, ഈ എക്സ്ട്രൂഡ് ഇങ്ങനെ കൊണ്ടിരുന്നു. ഇനിയിപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു ലൂപ്പ് ആഡ് ചെയ്തു, സ്കെയിൽ ചെയ്ത് ഇങ്ങനെ വെച്ചു. Ctrl+B ലെവൽ ആഡ് ചെയ്തു, 2 സെഗ്മെൻറ്റ് ആഡ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് ഞാൻ സെലക്ട് ചെയ്തു, ഞെക്കുന്നു, ജസ്റ്റ് M അറ്റ് സെൻറ്റർ ഇങ്ങനെ മെർജ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് സപ്പോർട്ടിംഗ് ലൂപ്പ് ആഡ് ചെയ്യണം. കയ്യിൽ ഇത് സെലക്ട് ചെയ്യുക, Ctrl+B ഒരു ബെവൽ ആഡ് ചെയ്തു, സെഗ്മെൻറ്റ് 3 കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇത് നമുക്ക് താഴേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ സ്കെയിൽ ചെയ്ത് ആ ഒരു സൈസ് മാച്ച് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ ഇത് അകത്തേക്ക് പോകുന്ന ഏരിയ, അപ്പോൾ ഈ ഫേസിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഈ ഫേസ് ഡിലീറ്റ് ചെയ്തു. ഇനി റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ ആ ഒരു കർവ്ഡ് ഷേപ്പ് കിട്ടി. ഇനിയിപ്പോൾ ഞാൻ Ctrl+1 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സബ്ഡിവിഷൻ ആഡ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടി. ജസ്റ്റ് ഇവിടെ പോകുന്നു, അപ്ലൈ കൊടുക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ കണ്ടോ ഇവിടെ ഒരു ത്രെഡ് ഉണ്ട്, ഈ ഒരു ഏരിയ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ത്രെഡ് ഉണ്ട്. ഈ ഒരു ത്രെഡും കൂടെ നമുക്ക് ഇവിടെ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അതിന് Shift+A മെഷിൽ സിലിണ്ടർ എടുക്കുന്നു, ഈ വെർട്ടെക്സ് കൗണ്ട് ജസ്റ്റ് 8 കൊടുക്കുന്നു. അപ്പോൾ ഒരു ത്രെഡിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് പോളിഗൺസ് കിട്ടും. ഇത് ജസ്റ്റ് സ്കെയിൽ ഡൗൺ ചെയ്ത് ഇങ്ങനെ വെച്ചു. ഓക്കെ, അടുത്ത ഞാൻ ഈ താഴത്തെ ഫേസ് അകത്ത് പോകുന്ന കാരണം ആ ഒരു ഫേസ് ഡിലീറ്റ് ചെയ്തു, അത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് സ്കെയിൽ ചെയ്തു, G പ്രസ് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങനെ താഴേക്ക് മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഈ ഒരു ഫേസ് സെലക്ട് ചെയ്തു, ഇൻസേർട്ട് അകത്തായതുകൊണ്ട് ആ ഫേസ് കാണത്തില്ല, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു എഡ്ജ് ജസ്റ്റ് താഴേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടി. ഇനി ഇതിന് നമുക്ക് ഷെയ്ഡ് സ്മൂത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ ഇത് ഇങ്ങനെ മൊത്തത്തിൽ പോവും. അപ്പോൾ ഓൾ സെലക്ട് ചെയ്തു, Ctrl+B ബെവൽ ആഡ് ചെയ്തു, സെഗ്മെൻറ്റ് 3 ഇട്ട് ബെവൽ ആഡ് ചെയ്ത് വെച്ചു കേട്ടോ. ഇപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് ഷാർപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ഇവിടെ ഒരു കർവ്ഡ് ഷേപ്പിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു വാഷർ പോലത്തെ ഒരു സാധനം ആഡ് ചെയ്യണം. അതിന് ജസ്റ്റ് ഈ മോഡലിൽ ഇത് ജസ്റ്റ് ഈ ഒരു ഫേസ് കേട്ടോ ഓൾട്ട് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്ത് ഫേസ് ബോളിൽ ഇത് സെലക്ട് ചെയ്തു, Shift+D കോപ്പി, എന്നിട്ട് സ്കെയിൽ കേട്ടോ. അപ്പോൾ അതൊരു കോപ്പി ആയിട്ട് വരും. എന്നിട്ട് P ഞെക്കുന്നു, സെപ്പറേറ്റ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇത് സെലക്ട് ചെയ്തു, ഈ ഒരു പൊക്കത്തെ എഡ്ജ് സെലക്ട് ചെയ്തു, സ്കെയിൽ ചെയ്ത് നോക്കുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു അടിയിലത്തെ എഡ്ജ് സെലക്ട് ചെയ്തിട്ട് താഴേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്ത് വെച്ചു. ഇത് ഓൾട്ട് എക്സ്ട്രൂഡ് ഫേസ് അലോങ് നോർമൽസ് ഇങ്ങനെ എക്സ്ട്രൂഡ് ചെയ്തു. എന്നിട്ട് ഈ അകത്തെ ഫേസ് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് ഡിലീറ്റ് ചെയ്തു. ഇനി സ്കെയിൽ കേട്ടോ ഇങ്ങനെ ഒരു വാഷർ പോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചു, മൂവ് ചെയ്ത് താഴേക്ക് വെച്ചു. ഇപ്പോൾ കണ്ടോ ആ ഒരു കണക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഈ 2 എഡ്ജ് ഗ്രൂപ്പ് സെലക്ട് ചെയ്തു, Ctrl+B ബെവൽ ചെയ്തു. ഓക്കെ, 2 സെഗ്മെൻറ്റ് കൊടുത്തു. ഇപ്പോൾ നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇത് സെലക്ട് ചെയ്തു, എന്നിട്ട് Ctrl+J കമ്പൈൻ ചെയ്തു. ഇപ്പോൾ ഇത് മൊത്തം ഒറ്റ ഒബ്ജക്റ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് കൂടെ കമ്പൈൻ ചെയ്യാനായിട്ട് ഇത് ഫുള്ള് ഡ്രാഗ് ചെയ്യുക, Ctrl+J കേട്ടോ കമ്പൈൻ ചെയ്യും. ഇങ്ങനെ നമുക്ക് കമ്പൈൻ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത മോഡൽസിൻ്റെ നോർമൽസ് കറക്റ്റ് ആണോ നമുക്ക് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടി നമ്മൾ ഓവർലേയിൽ പോവുക, ഫേസ് ഓറിയൻറ്റേഷൻ എനേബിൾ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു വാഷറിൻ്റെ നോർമൽസ് ഫ്ലിപ്പാണ്. അപ്പോൾ നമ്മൾ എഡിറ്റ് മോഡിൽ പോകുന്നു, ഇവിടെ വന്ന് L പ്രസ് ചെയ്യുക, അപ്പോൾ ആ വാഷർ സെലക്ട് ആവും. മൗസ് എവിടെയാണോ വെക്കുന്നത് എന്നിട്ട് L പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാർട്ട് സെലക്ട് ആവും. ജസ്റ്റ് സെലക്ട് ചെയ്തു, Shift+N കേട്ടോ നോർമലിൽ റീകാൽക്കുലേറ്റ് ചെയ്തു, ഫിക്സ് ചെയ്തു. ഇത് ജസ്റ്റ് ഫേസ് ഓറിയൻറ്റേഷനിൽ വരുന്നു, ഇത് ഓഫ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ആ ഒരു റിഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഈ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് റെഫറൻസ് ഇമേജ് ഇല്ലേ ഇത് ജസ്റ്റ് ഡിലീറ്റ് ചെയ്തു, ടിൽറ്റ് ഫ്രണ്ട് വ്യൂ നമ്മൾ നേരത്തെ ലോഡ് ചെയ്ത റെഫറൻസ് ഇമേജ് അൺഹൈഡ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യണം.
അപ്പോൾ കൺട്രോൾ എ ഓൾ ട്രാൻസ്ഫോം. അപ്പോൾ പിവറ്റ് പോയിന്റ് ഈ സെൻറ്ററിൽ വരും. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ 3D കർസർ ഇവിടെ 3D കർസർ സെലക്ട് ചെയ്തു. ജസ്റ്റ് ഷിഫ്റ്റ് എസ് കർസർ ടു വേൾഡ് ഒറിജിൻ. അപ്പോൾ നമ്മുടെ 3D കർസർ ഈ വേൾഡ് ഒറിജിനിൽ വന്നു. ഇനി ഇപ്പോൾ ഞാൻ ജസ്റ്റ് എഡിറ്റ് മോഡിലേക്ക് ടാപ്പ് ചെയ്തു, ഓൾ സെലക്ട് ചെയ്തു, 6 പ്രസ് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ആ ഒരു കറക്റ്റായിട്ട് കർവ്ഡായിട്ട് റൊട്ടേറ്റ് ആവും. അപ്പോൾ ഈ ഒരു ലെവലിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വെച്ചു, അവിടെ പ്രസ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇപ്പുറത്തേക്ക് ഇത് ബെർ ചെയ്താൽ മതി. ഇനി ഞാൻ ജസ്റ്റ് ആഡ് മോഡിഫയറിൽ പോകുന്നു, ജനറേറ്റ് ബെർ സെലക്ട് ചെയ്തു. കണ്ടോ ഓൾറെഡി ഇവിടെ എക്സ് എനേബിൾഡ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് അത് എക്സ് ആക്സിലേക്ക് ബെറായി. ഇപ്പോൾ വൈ ആണെങ്കിൽ താഴേക്കായിരിക്കും ബെർ ആകുന്നത്. ഓക്കെ, ഞാൻ എക്സ് ആക്സിൽ ബെർ ചെയ്തു, ബെർ ഇവിടെ അപ്ലൈ ചെയ്തു. ഓക്കെ, ഞാൻ ജസ്റ്റ് നോർമൽസ് ഒന്ന് ചെക്ക് ചെയ്തു, നോർമൽസ് എല്ലാം ഓക്കെയാണ്. ഓക്കെ, അടുത്ത് നമുക്ക് ഇത് രണ്ടും കണക്ട് ചെയ്ത് ഈ ഒരു ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ജസ്റ്റ് കേട്ടോ ഇപ്പോൾ ഇവിടുന്ന് ഒരു കർവ്ഡ് ഷേപ്പിൽ റൗണ്ട് ആയിട്ട് പോയിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കിന് കുറച്ച് ഫ്ലാറ്റായിട്ട് പരന്നിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ ഈ 3D കർസർ ഇവിടെ വരും. ഇതിൻ്റെ ഷിഫ്റ്റ് മെഷീനിൽ പ്ലെയിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ ആ പ്ലെയിൻ ആ ഒരു 3D കർസറിലേ വരത്തുള്ളൂ. ഇത് ജസ്റ്റ് ടാബ് പ്രസ് ചെയ്തു, എഡിറ്റ് മോഡ് RX90 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്തു. ഇനി ജസ്റ്റ് സ്കെയിൽ ചെയ്തിങ്ങനെ വെക്കുന്നു. ഓക്കെ, ഇത് നമുക്ക് ഈ ഒരു ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യാം. അതിന് ജസ്റ്റ് നമ്മൾ സാധാരണ റേസ് ചെയ്ത പോലെ തന്നെ ഇവിടെ ഇപ്പോൾ 3D കർസർ കിടക്കുന്നതാണ് ഞാൻ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് മാറ്റിയിട്ട് മീഡിയൻ പോയിന്റ് കൊടുക്കുന്നു, എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തു, എക്സ്ട്രൂഡ് ചെയ്തു, റൊട്ടേറ്റ് ചെയ്തു, എക്സ്ട്രൂഡ് ചെയ്തു, റൊട്ടേറ്റ് ചെയ്തു. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് കറക്റ്റായിട്ട് ഈ ഒരു ഷേപ്പ് ട്രേസ് ചെയ്തെടുക്കുന്നത് വരെ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ വന്നു. ഇനിയിപ്പോൾ കേട്ടോ ഇവിടുന്ന് ചെറുതായിട്ടാണ് പോകുന്നത്. അവിടെ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ സ്കെയിൽ ചെയ്ത് ചെറുതാക്കി വെക്കുന്നു, ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. ഓക്കെ, ആ ഒരു ഷേപ്പ് നമ്മൾ ട്രേസ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ട്രേസ് ചെയ്ത ഷേപ്പ് നമ്മുടെ മോഡലിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു, റെഫറൻസ് ഇമേജ് മാച്ച് ചെയ്ത് വെച്ചു. കണ്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് ഡെപ്ത് കൊടുക്കണം. അതിന് ഞാൻ GY ഇങ്ങോട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഈ എക്സ്ട്രൂഡ്. ഇപ്പോൾ ഈ ഒരു ഫേസിൽ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ ഇത്ര വീതി. മുകളിലേക്ക് വരുമ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഷേപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഫ്രണ്ട് വ്യൂവിൽ ഏരിയ വയർ ഫ്രെയിം ബോർഡിൽ ഡ്രാഗ് ചെയ്ത് ഇത്രയും വെർട്ടെക്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ കണ്ടോ ഇത് ഫുള്ള് സെലക്ട് ആവും വയർ ഫ്രെയിം ബോർഡിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ടോപ്പ് വ്യൂവിൽ പോകുന്നു, വൈ ആക്സിൽ ഇങ്ങനെ സ്കെയിൽ ചെയ്തു. എന്നിട്ട് ഇതൊരു ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലേക്ക് ആക്കി. എന്നിട്ട് ഈ ഒരു കർവ് കണ്ടോ ഈ ഒരു കർവ് കറക്റ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു എഡ്ജ് ലൂപ്പ് സെലക്ട് ചെയ്തു, SY കേട്ടോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അതുമായിട്ട് ആ കർവ് മാച്ച് ചെയ്ത രീതിയിൽ ഇങ്ങനെ വെച്ചു. കണ്ടോ ഇപ്പോൾ ഇതൊരു സ്മൂത്തായിട്ട് ഇങ്ങനെ പോകുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അടുത്ത ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് ഡിലീറ്റ് ചെയ്തു, കാരണം ഇത് നമുക്ക് അപ്പുറത്തേക്ക് ബ്രിഡ്ജ് ചെയ്യാനുള്ള. എന്നിട്ട് ഞാൻ ജസ്റ്റ് ആഡ് മോഡിഫയറിൽ പോകുന്നു, ജനറേറ്റിൽ ബെർ സെലക്ട് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഈ ബെർ ഇങ്ങനെ ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിവറ്റ് പോയിന്റ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മോഡൽ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ഓൾ ട്രാൻസ്ഫോം കൊടുത്ത് കഴിഞ്ഞാൽ കണ്ടോ പിവറ്റ് പോയിന്റ് സെൻറ്ററിൽ വന്നപ്പോൾ പ്രോപ്പറായിട്ട് ബെറായി. ഇത് ഞാൻ ജസ്റ്റ് ബെർ ഇവിടെ അപ്ലൈ ചെയ്തു, ഇവിടെ വരുന്നു. ഈ 2 എഡ്ജ് ലൂപ്പ് സെലക്ട് ചെയ്തു, റൈറ്റ് ക്ലിക്ക് എഡ്ജ് ബോർഡിൽ റൈറ്റ് ക്ലിക്ക് ബ്രിഡ്ജ് എഡ്ജ് ലൂപ്സ്. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് SX ഇത് കുറച്ച് ഈ ഒരു ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ട് Ctrl 1 പ്രസ് ചെയ്തിട്ട് ഇവിടെ വ്യൂ പോർട്ട് ലെവൽ 2 കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടി. ഇത് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത് കൊടുക്കുന്നു. കേട്ടോ ഇപ്പോൾ പ്രോപ്പറായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പോകുന്നു, ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്തു, അതേപോലെ ഈ ഒരു റിഗ് ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ നടുക്ക് ഇരിക്കുന്ന ഇതിലേക്ക് ഹിറ്റ് ചെയ്ത് ഈ ഒരു സാധനം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ജസ്റ്റ് ഇത് കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവച്ചു. ഇവിടെ 3D കർസർ വെക്കുന്നു, ഷിഫ്റ്റ് ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് മൗസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3D കർസർ വരും. ഓക്കെ, ഷിഫ്റ്റ് മെഷിൽ ഞാനൊരു സിലിണ്ടർ സെലക്ട് ചെയ്തു, ഇതിന് ഞാനൊരു കൗണ്ട് ഒരു 15 കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഓൾ സെലക്ട് ചെയ്തു, RY90 ഡിഗ്രി. എന്നിട്ട് ഞാൻ ജസ്റ്റ് സ്കെയിൽ ചെയ്ത് കഴിഞ്ഞു, സ്കെയിൽ ചെയ്തു, SX ആക്സിൽ സ്കെയിൽ ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് താഴേക്ക് ആ സാധനം എക്സ്ട്രൂഡ് ചെയ്യണം ഹാൻഡിൽ. അപ്പോൾ ഇവിടെ ഒരു നടുക്കൊരു ലൂപ്പ് ആഡ് ചെയ്തു, Ctrl R ലൂപ്പ് ആഡ് ചെയ്തു, Ctrl B ലെവൽ കൊടുക്കുന്നു. ഇതിപ്പോൾ ഈ സെൻറ്ററിലെ ഈ ഒരു 3 ഫേസ് കണ്ടോ ഇത് ഞാൻ സെലക്ട് ചെയ്തു, ജസ്റ്റ് I പ്രസ് ചെയ്തു, ഇൻസേർട്ട് ചെയ്തു. എന്നിട്ട് ഈ താഴേക്ക് ഇങ്ങനെ എക്സ്ട്രൂഡ് ചെയ്തു. അകത്തുള്ള ഫേസ് കാണത്തില്ലാത്തതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് സബ്ഡിവിഷൻ കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ ഇതിൻ്റെ ഷേപ്പ് മൊത്തം പോകും. അപ്പോൾ നമുക്ക് സപ്പോർട്ടിംഗ് ലൂപ്പ് ആഡ് ചെയ്യണം. അത് ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഈ 2 ഫേസ് സെലക്ട് ചെയ്തു, Ctrl B ലെവൽ ആഡ് ചെയ്തു, സെഗ്മെൻറ്റ് 2 കൊടുക്കുന്നു. ഓക്കെ, 3 സെഗ്മെൻറ്റ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ സപ്പോർട്ടിംഗ് ലൂപ്പ് വന്നപ്പോൾ കണ്ടോ നമുക്ക് സ്മൂത്തായിട്ട് കിട്ടി. നമുക്ക് ഈ ഒരു ഫേസ് ഫില്ല് ചെയ്യണം. I ഞെക്കുന്നു, ഇൻസേർട്ട് ചെയ്തു, M അറ്റ് സെൻറ്റർ ബ്രിഡ്ജ് ചെയ്തു. I ഞെക്കുന്നു, ഇൻസേർട്ട് ചെയ്തു, M അറ്റ് സെൻറ്റർ ബെർജ് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ കണ്ടോ ഇവിടെ ഒരു സപ്പോർട്ടിംഗ് ലൂപ്പ് ആഡ് ചെയ്യും, അതുകൊണ്ടാണ് ഇവിടെ കർവായിട്ട് പോകുന്നത്. അപ്പോൾ Ctrl R ഇവിടെ ഒരു ലൂപ്പ് ആഡ് ചെയ്തു.
കേട്ടോ. ഇപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടി. ഇനി നമ്മൾ സബ്ഡിവിഷൻ ജസ്റ്റ് ഇവിടെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ആ ഒരു പീസ് നമ്മൾ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, അടുത്ത നമുക്ക് ഈ ക്ലോക്കിൻ്റെ ജസ്റ്റ് ഈ ടൈം കാണിക്കുന്ന ഈ ഹാൻഡിൽസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇനി ജസ്റ്റ് ഈ റെഫറൻസ് ഇമേജ് കറക്റ്റ് സെൻറ്ററിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു സർക്കിളുണ്ട്, അതേപോലെ 3 നീഡിൽസും ഉണ്ട്. അപ്പോൾ ഞാനിത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഷിഫ്റ്റ് മെഷീൻ ഒരു പ്ലെയിൻ എടുക്കുന്നു. ഓക്കെ, പ്ലെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ 3D കസ്റ്റർ ഇട്ടിരിക്കുന്നതിനാണ് പ്ലെയിൻ ഇവിടെ വന്നത്. ഓക്കെ, ഞാൻ 6x90 റൊട്ടേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഈ പ്ലെയിൻ എനിക്ക് സെൻറ്ററിലേക്ക് കൊണ്ടിടണം. അതിന് ഞാൻ ജസ്റ്റ് ഷിഫ്റ്റ് എസ് കർസർ ടു വേൾഡ് ഒറിജിൻ. ഇപ്പോൾ നമ്മുടെ 3D കർസർ സെൻറ്ററിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പ്ലെയിൻ എഡിറ്റ് മോഡിൽ ഓൾ സെലക്ട് ചെയ്തിട്ട് ഷിഫ്റ്റ് എസ് ആക്കിയിട്ട് സെലക്ഷൻ ടു 3D കർസർ എടുത്തു കഴിഞ്ഞാൽ കേട്ടോ ആ പ്ലെയിൻ സെൻറ്ററിലേക്ക് വന്നു. ഇനി GY പുറത്തേക്ക് കുറച്ച് മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് എസ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് 6 റൊട്ടേറ്റ് ചെയ്യുന്നു, സ്കെയിൽ ചെയ്തു. ഈ 2 വെർട്ടെക്സ് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു, സ്കെയിൽ ചെയ്ത് ചെറുതാക്കി വെച്ചു. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഇത് സെലക്ട് ചെയ്തു, ഈ എക്സ്ട്രൂഡ് ഇവിടെ കൊണ്ടുവന്നു, സ്കെയിൽ ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഒരെണ്ണം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഓൾ സെലക്ട് ചെയ്തു, എക്സ്ട്രൂഡ് ചെയ്തു, പിന്നെ ഓൾ സെലക്ട് ചെയ്തു, എഡ്ജ് മോഡിൽ Ctrl B ബെവൽ ആഡ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത് ചെയ്യുക. ഇതിന് നമ്മൾ സബ്ഡിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഷാർപ്പായിട്ടുള്ളൊരു പീസാണ്. ഓക്കെ, ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഈ കുറച്ച് വലുതായിട്ടുള്ള ഈ ഒരു ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യണം. അതിന് ഞാൻ ജസ്റ്റ് ഷിഫ്റ്റ് D എടുക്കുന്നു, ഇതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നു. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് എഡിറ്റ് മോഡിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു, ഈ ഒരു നീഡിൽ മാച്ച് ചെയ്തിങ്ങനെ വെച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് എഡ്ജ് ഈ ഒരു പീസ് ഞാനിങ്ങനെ മൂവ് ചെയ്ത് വെച്ചു കേട്ടോ. ഈ ഒരു ഹാൻഡിൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തു. ഇനി ഇത് കുറച്ച് ബാക്കിലേക്ക് മൂവ് ചെയ്യണം. അതിന് ഞാൻ ജസ്റ്റ് Y ആക്സിൽ കുറച്ച് മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, അടുത്ത ഈ വലിയൊരു ഇത് ക്രിയേറ്റ് ചെയ്യണം, ഈ ഒരു ഹാൻഡിൽ ക്രിയേറ്റ് ചെയ്യണം. അതിന് ജസ്റ്റ് ഷിഫ്റ്റ് A മെഷീൻ പ്ലെയിൻ എടുക്കുന്നു, 6x90 റൊട്ടേറ്റ് ചെയ്തു, സ്കെയിൽ ചെയ്തു, ഇവിടെ കൊണ്ടുവച്ചു. ഇനിയിപ്പോൾ കണ്ടോ ഇതിങ്ങനെ സെലക്ട് ചെയ്തു, ഇങ്ങനെ സ്കെയിൽ ചെയ്ത് വെച്ചു. ഈ 2 വെർട്ടെക്സ് ഇങ്ങനെ മൂവ് ചെയ്ത് ഇവിടെ വെച്ചു. ഈ എക്സ്ട്രൂഡ് സ്കെയിൽ ഈ ഇവിടെ കൊണ്ട് എക്സ്ട്രൂഡ് ചെയ്ത് വെച്ചു. ജസ്റ്റ് സ്കെയിൽ ഡൗൺ ചെയ്തു, ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനൊരു ബെവലുണ്ട്. ഈ ബെവൽ ആഡ് ചെയ്യാനായിട്ട് ജസ്റ്റ് എക്സ്ട്രൂഡ് ചെയ്യുന്നു, ഇങ്ങനെ സ്കെയിൽ ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിൽ ഈ ഒരു എഡ്ജ് വെച്ചു. ഓക്കെ, ഇത് കുറച്ച് ക്ലോക്കിൻ്റെ പുറത്തേക്ക് പോയിട്ടുണ്ട്, കുറച്ച് മൂവ് ചെയ്ത് അകത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇപ്പോൾ ഇത് അകത്താണ് ഇരിക്കുന്നത്. ഞാൻ GY കുറച്ച് പുറത്തേക്ക് എക്സ്ട്രൂഡ് ചെയ്തു. ഓക്കെ, ഇതേപോലെ തന്നെ ഈ ഒരു എഡ്ജ് ഞാൻ സെലക്ട് ചെയ്തു, കുറച്ച് കർവ്ഡാക്കി വെക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഡെപ്ത് ആഡ് ചെയ്യണം. അത് ഞാൻ ജസ്റ്റ് Y ആക്സിൽ മൂവ് ചെയ്ത് വെച്ചു, ഈ എക്സ്ട്രൂഡ്. ഓക്കെ, എക്സ്ട്രൂഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഞാൻ ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഷെയ്ഡ് ഓട്ടോ സ്മൂത്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് കർവ്ഡ് ആയിട്ടുള്ള ഏരിയ എല്ലാം സ്മൂത്തായി, ബാക്കിയെല്ലാം ഷാർപ്പായിട്ടിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ മോഡിഫയർ വന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഈ ആംഗിളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, സ്മൂത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിന് ഞാൻ ജസ്റ്റ് വയർ ഫ്രെയിം മോഡിൽ ഇതിങ്ങനെ മൂവ് ചെയ്ത് ആ ഒരു നീഡിൽ മാച്ച് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെക്കുന്നു. ഇനി ഞാൻ ജസ്റ്റ് ഫ്രണ്ട് വ്യൂ വരുന്നു. ഇതെല്ലാം ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു സ്ക്രൂ ഉണ്ടല്ലോ, അത് ക്രിയേറ്റ് ചെയ്തിട്ട് ഷിഫ്റ്റ് A മെഷീൻ ഒരു സർക്കിൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ 32 ആണ് വെർട്ടെക്സ് ഉണ്ട്, 6x90 റൊട്ടേറ്റ് ചെയ്തു. ഇനി ഞാൻ ജസ്റ്റ് ഈ സർക്കിൾ ജസ്റ്റ് പുറത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഇതിൻ്റെ ഒരു സൈസ് അനുസരിച്ച് സ്കെയിൽ ചെയ്യുന്നു, F ഫില്ല്, ബാക്കിലേക്ക് E എക്സ്ട്രൂഡ് ചെയ്യുന്നു. ഈ ഒരു ഫേസ് ഉണ്ടോ, ഇത് ജസ്റ്റ് ആവശ്യമില്ല, ഇത് ഡിലീറ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇത് കുറച്ച് ബാക്കിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഈ ഒരു ഒബ്ജക്റ്റ് എല്ലാം തന്നെ കുറച്ച് പുറത്തേക്കാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ സെലക്ട് ചെയ്യുന്നു, GY മൂവ് ചെയ്ത് ഈ അടുത്തേക്ക് കൊണ്ടിങ്ങനെ വെച്ചു. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് കർവ് ആക്കണം. അതിന് GY ബാക്കിലേക്ക് മൂവ് ചെയ്ത് വെക്കുന്നു, Ctrl B ബെവൽ കൊടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ ബെവൽ കൊടുത്തു. ഇത് ജസ്റ്റ് I ഇൻസേർട്ട് ചെയ്തു, M മെർജ്. ഈ ഒരു ഫേസ് ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഈ റൈറ്റിലേക്ക് കിട്ടി ഷെയ്ഡ് സ്മൂത്ത് എടുത്ത് ഞാൻ കണ്ടോ ആ ഒരു കർവ്ഡ് ആയിട്ടുള്ള ആ ഒരു സാധനം നമുക്ക് കിട്ടി. ഓക്കെ, ഇപ്പം നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നോർമൽ ഇരിക്കുക നേരത്തെ ഇതുപോലെ തന്നെ ഇവിടെ ഓവർലേയിൽ വരുന്നു, ഫേസ് ഓറിയൻറ്റേഷൻ എനേബിൾ ചെയ്യുന്നു. ഇതിൻ്റെ നോർമൽസ് ഇപ്പോൾ ഫ്ലിപ്ഡാ, ഓൾ സെലക്ട് ചെയ്യുന്നു, ഷിഫ്റ്റ് N കേട്ടോ, റീകാൽക്കുലേറ്റ് ചെയ്തു. ഇനി ഇത് തിരിച്ച് ഓഫ് ചെയ്യുന്നു. ഈ അടുത്ത് നമുക്ക് ആകെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഇതിൻ്റെ ലെഗ്സ് ആണ്. ലെഗ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഫറൻസ് ഇമേജ് ജസ്റ്റ് ഷിഫ്റ്റ് D കോപ്പി എടുക്കുക, ഒരെണ്ണം ഹൈഡ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഷിഫ്റ്റ് A മെഷിൽ സിലിണ്ടർ. ഓക്കെ, ജസ്റ്റ് ഈ സിലിണ്ടർ സ്കെയിൽ ചെയ്ത് ചെറുതാക്കുന്നു, ഇവിടെ കൊണ്ടിങ്ങനെ വെച്ചു. ഓക്കെ,
ഇതിപ്പോൾ കണ്ടോ ഇതൊരു കർവ്ഡ് ഷേപ്പിലാണ് വരുന്നത്. അവിടെ ഈ വെർട്ടെക്സ് ഡ്രാഗ് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുവച്ചു, സ്കെയിൽ ഡൗൺ ചെയ്ത് ഇങ്ങനെ ചെറുതാക്കി വെച്ചു. ഇനിയിപ്പോൾ ജസ്റ്റ് ഇവിടെ കൺട്രോൾ R ഒരു ലൂപ്പ് ആഡ് ചെയ്യുന്നു, സ്കെയിൽ ചെയ്ത് കുറച്ച് വലുതാക്കി വെച്ചു. Z ആക്സിൽ മൂവ് ചെയ്തു, കൺട്രോൾ B ലെവൽ. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഒരു കർവ്ഡ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ നേരത്തെ ഇതുപോലെ തന്നെ അകത്തെ ഫേസ് ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ ഒരു ബോൾ ഷേപ്പാണ്, അതായത് നമ്മൾ മേളിൽ ഇവിടെ ക്രിയേറ്റ് ചെയ്ത പോലെ. അപ്പോൾ സെലക്ട് ചെയ്തു, ഈ എക്സ്ട്രൂഡ് നേരത്തെ ഇതുപോലെ തന്നെ ഇവിടെ ലൂപ്പ് ആഡ് ചെയ്തു, സ്കെയിൽ ചെയ്തു, കൺട്രോൾ B ലെവൽ, ഈ ഒരു ഫേസ് സെലക്ട് ചെയ്തു, ഈ എക്സ്ട്രൂഡ് M അറ്റ് സെൻറ്റർ. കേട്ടോ കർവ്ഡ് ഷേപ്പ് വന്നു. നേരത്തെ ഇതുപോലെ തന്നെ ഇവിടെ നമ്മൾ സപ്പോർട്ട് ലൂപ്പ് കൺട്രോൾ B സപ്പോർട്ട് ലൂപ്പ് ആഡ് ചെയ്തു. ഇനിയിപ്പോൾ റൈറ്റ് ക്ലിക്ക് ഷെയ്ഡ് സ്മൂത്ത് എടുത്ത് വെച്ചാൽ കണ്ടോ പ്രോപ്പറായിട്ട് കിട്ടി. ഇനി നമുക്ക് സ്മൂത്ത് ആഡ് ചെയ്യാനായിട്ട് കൺട്രോൾ 1 സബ്ഡിവിഷൻ ആഡ് ചെയ്യുന്നു, ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഇത് ചെരിച്ച് വെച്ച ഇമേജ് ജസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു, ജസ്റ്റ് നമ്മുടെ നേരത്തെ ഇമേജ് അൺഹൈഡ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം. അതിന് മുമ്പ് ഇതിൻ്റെ ബാക്കിൽ ഒരു ഹാൻഡിലുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നു, എഡിറ്റ് മോഡിൽ ഓൾ സെലക്ട് ചെയ്യുന്നു, Shift D കോപ്പി Y ആക്സിൽ മൂവ് ചെയ്ത് വെച്ചു. ഈ ബാക്കിലത്തെ ഒരു ലെഗ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് ഫ്രണ്ടിലത്തെ ഇത് ലെഗ് സെലക്ട് ചെയ്യുന്നു, ടിൽറ്റ് ഫ്രണ്ട് വ്യൂ എടുക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ 3D കർസർ ഓൾറെഡി സെൻറ്ററിലായിരിക്കുന്നത്, പക്ഷേ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോകത്തുള്ളൂ, കാരണം ഇവിടെ മീഡിയൻ പോയിൻ്റ് എടുക്കുന്നത്. അത് മാറ്റിയിട്ട് 3D കർസർ കൊടുക്കുക, 6 റൊട്ടേറ്റ് ചെയ്യുക. കണ്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് P ഞെക്കുക, സെലക്ഷൻ കൊടുക്കുക. അപ്പോൾ ഇതൊരു സെപ്പറേറ്റ് ഒബ്ജക്റ്റ് ആവും. അപ്പോൾ ഓൾറെഡി പിവറ്റ് പോയിൻറ്റ് സെൻറ്ററിലാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആഡ് മോഡിഫയറിൽ പോകുന്നു, ജനറേറ്റ് മിറർ കൊടുക്കുന്നു, കറക്റ്റായിട്ട് ഇപ്പറേ മിററായി. ഇനി ജസ്റ്റ് അപ്ലൈ കൊടുക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ കണ്ടോ ഈ ലെഗ്, അതായത് ഈ ലെഗ് കുറച്ച് ഹൈറ്റ് കൂടുതലും ഇതിൻ്റെ ലെഗിൻ്റെ കുറച്ച് ഹൈറ്റ് കുറവുമാണ്, അതായത് ഇത് കുറച്ച് താഴേക്ക് മൂവ് ചെയ്തായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മൂവ് ചെയ്യുന്നു, ഇങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, Y ആക്സിൽ മൂവ് ചെയ്തു, അതിന് ഇവിടെ മീഡിയൻ പോയിന്റ് കൊടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കിൽ ഒരു ലെഗ്, ചെറിയ ലെഗ് ഉണ്ട്, അതേപോലെ ഫ്രണ്ടിൽ 2 ലെഗ് ഉണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ടിലത്തെ ലെഗ് വേണം നമുക്കൊന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു ഫ്ലോ ബാലൻസ് ആയിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന പോലെ ചെയ്യുന്നോളൂ. ഓക്കെ, ഇങ്ങനെ വെച്ചു. ഇനി ഞാൻ ജസ്റ്റ് നോർമൽസ് നമ്മൾ ഫുള്ള് ഇപ്പം മോഡൽ ലെവൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ടെക്സ്ചർ ആഡ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ നോർമൽസ് ചെക്ക് ചെയ്യാൻ വേണ്ടി നേരത്തെ ഇതുപോലെ തന്നെ ഓവർലേയിൽ വരുന്നു, ഫേസ് ഓറിയൻറ്റേഷൻ ആയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നോർമൽസ് എല്ലാം കറക്റ്റായിട്ടായിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് ഡിസേബിൾ ചെയ്യുന്നു. റെഫറൻസ് ഇമേജ് ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുവാണ്, H പ്രസ് കഴിഞ്ഞാൽ ഹൈഡ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന് സബ്ഡിവിഷൻ ഉണ്ട്, ഞാൻ ഇതിൽ ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് സബ്ഡിവിഷൻ അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതല്ലോ നമ്മളെല്ലാം ചെക്ക് ചെയ്യുക, ഏതെങ്കിലും ഒബ്ജക്റ്റിന് മോഡിഫയർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ ഷെയ്ഡ് ഓട്ടോ സ്മൂത്ത് ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തു. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഓൾ സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ J കമ്പൈൻ ചെയ്തു. കണ്ടോ ഇപ്പോൾ ഇത് ഒറ്റ ഒബ്ജക്റ്റായി. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൾ സെലക്ട് ചെയ്തിട്ട് ഗ്രൗണ്ട് പ്ലെയിനിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചു. Z പ്രസ് ചെയ്യുന്നു, മെറ്റീരിയൽ പ്രിവ്യൂ എടുക്കുന്നു, ഇവിടെ മെറ്റീരിയലിൽ വരുന്നു, ന്യൂ സെലക്ട് ചെയ്യുന്നു, ക്ലോക്കെന്ന് ഒരു മെറ്റീരിയൽ കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ കളർ എന്നുള്ളത് ബ്ലാക്ക് സെലക്ട് ചെയ്യുക. ഓക്കെ, ബ്ലാക്ക് സെലക്ട് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു മെറ്റാലിക്നെസ് 0.95 കൊടുക്കുന്നു. കണ്ടോ അപ്പോൾ ഒരു മെറ്റാലിക് ഫീൽ വന്നിട്ടുണ്ട്. ഇനി ആ റഫ്നെസ് ജസ്റ്റ് കുറച്ച് 0.35 കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ആ ഒരു തിളക്കം നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കുറച്ചും കൂടെ ഒരു ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ലെഗ് എല്ലാം നമുക്ക് ജസ്റ്റ് സിൽവർ മെറ്റീരിയൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് എഡിറ്റ് മോഡിൽ ഇവിടെ വന്നിട്ട് L പ്രസ് കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യാം, കീബോർഡിൽ L. ഓക്കെ, ഇത് ജസ്റ്റ് ഇവിടെ പോകുന്നു, ഈ പ്ലസ് ഐക്കൺ ആഡ് ചെയ്യുന്നു, അസൈൻ കൊടുക്കുന്നു, ന്യൂ കൊടുക്കുന്നു, ഇവിടെ സിൽവർന്ന് കൊടുത്തു ഒരു മെറ്റീരിയൽ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒബ്ജക്റ്റ് മോഡിലേക്ക് വന്നു, ഈ ബേസ് കളറിൻ്റെ ഇവിടെ മെറ്റാലിക് ഉണ്ട്, ഇത് താഴെ ഞാൻ 0.95 കൊടുക്കുന്നു. ഇപ്പോൾ കണ്ടോ ഒരു മെറ്റാലിക് ഫീൽ വന്നു. ഇത് ഞാൻ ജസ്റ്റ് റഫ്നെസ് 0.25 കൊടുത്തു. കണ്ടോ അപ്പോൾ ഇതൊരു സിൽവർ മെറ്റീരിയൽ വന്നു. ഇനിയിപ്പോൾ ഇതേ മെറ്റീരിയൽ തന്നെ നമുക്ക് ഇവിടെ ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് എഡിറ്റ് മോഡിൽ പോവുക, ഈ ഹാൻഡിൽ സെലക്ട് ചെയ്യുക, അതേപോലെ ഈ നമ്മൾ ക്രിയേറ്റ് ഈ ലെഗ് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഈ സിൽവർ ഓൾറെഡി ഇവിടെ ബ്ലാക്ക് ആണ് സെലക്ട് ആയി കിടക്കുന്നതെങ്കിൽ സിൽവർ സെലക്ട് ചെയ്യുക, ജസ്റ്റ് അസൈൻ കൊടുക്കുക. കണ്ടോ ഇപ്പോൾ ആ ഒരു മെറ്റീരിയൽ നമ്മുടെ ഈ ഒരു ഹാൻഡലിന് ഈ ഒരു ഒബ്ജക്റ്റിന് വന്നു. ഓക്കെ, വേണം നമുക്ക് ഇതിനും ഈ സെയിം മെറ്റീരിയൽ അപ്ലൈ ചെയ്യാം. കേട്ടോ
ഇപ്പോൾ ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്ലോക്കിന് മൊത്തത്തിൽ ബേസിന് ഒരു ബ്ലാക്ക് കളറും ബാക്കി ലെഗ്സിനും ആക്സറീസിനും എല്ലാം ഒരു സിൽവർ കളറും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ടാണ് നമുക്ക് ഇതിൻ്റെ നടുക്ക് ഒരു ടെക്സ്ചർ ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഓൾറെഡി ഇവിടെ ടെക്സ്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോക്കിൻ്റെ ടെക്സ്ചർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നടുക്ക് ആഡ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ടെക്സ്ചർ വേണമെങ്കിൽ ഈ ഒരു ടെക്സ്ചറിൻ്റെയും ഈ നോർമൽ മാപ്പിൻ്റെയും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ പാത്ത് കോപ്പി ചെയ്യുന്നു. ഇതിനെ ജസ്റ്റ് ബ്ലെൻഡർ എടുത്തു, ജസ്റ്റ് ഷെയ്ഡിങ്ങിൽ വന്നു. ഓക്കെ, ഷെയ്ഡിങ്ങിൽ വന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഒരു മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ നടുക്കത്തെ ഈ ഒരു ഫേസ് കണ്ടോ, ഇതിന് നമുക്ക് പുതിയൊരു മെറ്റീരിയൽ ആഡ് ചെയ്യണം. അതിന് ഞാൻ ജസ്റ്റ് ഇവിടെ മെറ്റീരിയൽ വരുന്നു, ന്യൂ കൊടുക്കുന്നു, ഇവിടെ അസൈൻ കൊടുക്കുന്നു, ടെക്സ്ചർ കൊടുക്കുന്നു. ഓക്കെ, ടെക്സ്ചർ എന്ന് പറയുന്നൊരു മെറ്റീരിയൽ കൊടുത്തു. ഇപ്പോൾ കണ്ടോ ഇതിവിടെ അപ്ലൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കളർ മാറ്റി കഴിഞ്ഞാൽ കണ്ടോ കാണാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമുക്കാണ് നമ്മുടെ ടെക്സ്ചർ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഷിഫ്റ്റ് എ ഇവിടെ സെർച്ചിൽ ഷിഫ്റ്റ് എ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ സെർച്ച് കൊടുത്തിട്ട് ഇമേജ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇമേജ് ടെക്സ്ചർ എന്നൊരു നോഡ് വരും, ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഷിഫ്റ്റ് ഡി എടുത്ത് ഇതിൻ്റെ ഒരു കോപ്പി എടുക്കുക. കാരണം ഇത് നമുക്ക് ടെക്സ്ചറിനും ഇത് നമുക്ക് നോർമലിനുമാണ്. ഇപ്പോൾ ഓപ്പൺ കൊടുക്കുന്നു, ആ ടെക്സ്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുക്കുന്നു. ജസ്റ്റ് ഈ ഒരു കളറ് ബേസ് കളറിലേക്ക് കണക്ട് ചെയ്യുന്നു. അതായത് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത ടെക്സ്ചർ എന്ന് പറയുന്ന മെറ്റീരിയൽ ആയിരിക്കണം ഇവിടെ സെലക്ട് ചെയ്തത്, എന്നാലേ അതിൻ്റെ നോഡ് ഇവിടെ വരത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ സിൽവർ സെലക്ട് ചെയ്താൽ അതിൻ്റെ നോഡായിരിക്കും ഇവിടെ കാണിക്കുന്നത്. ടെക്സ്ചർ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് പ്രോപ്പറായിട്ട് അൺറാപ്ഡ് അല്ലാത്തതുകൊണ്ടാണ് ഇത് കുറച്ച് മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ലേഔട്ടിൽ വരുന്നു, ജസ്റ്റ് ഈ ഒരു ഫേസ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് യു വി ഉണ്ടോ, യു വി എഡിറ്റിങ് ഇത് എനേബിൾ ചെയ്തു. ഇപ്പോൾ ഇവിടെ യു വിയുടെ ഒരു വിൻഡോയും വരും, ഇവിടെ നമ്മുടെ മോഡൽസ് നമുക്ക് കാണാം. ഇപ്പോൾ ഇതിങ്ങനെ ഫോക്കസ് ചെയ്യണമെങ്കിൽ ഡോട്ട് പ്രസ് ചെയ്തായി കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഫോക്കസ് ആവും. എന്നിട്ട് ഞാൻ ജസ്റ്റ് സെഡ് പ്രസ് ചെയ്ത് മെറ്റീരിയൽ പ്രിവ്യൂ എടുക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇത് അടുക്കത്തെ ഫേസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് യു പ്രസ് ചെയ്യുന്നു, പ്രൊജക്റ്റ് ഫ്രം വ്യൂ എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു വ്യൂവിലാണോ അത് കാണുന്നത് ആ ഒരു വ്യൂവിലേക്ക് യു വി പ്രൊജക്റ്റ് ആവും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് വ്യൂവിലല്ലേ ഉള്ളത്. അപ്പോൾ യു പ്രസ് ചെയ്തിട്ട് പ്രൊജക്റ്റ് ഫ്രം വ്യൂ എടുത്ത് കഴിഞ്ഞാൽ കണ്ടോ നമ്മൾ കാണുന്ന ഒരു വ്യൂവിലേക്ക് യു വി പ്രൊജക്റ്റ് ആയി. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഓൾ സെലക്ട് ചെയ്തു, എസ് സ്കെയിൽ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്സ്ചർ പ്രോപ്പറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യു വി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇത് നമ്മൾ തിരിച്ച് ഷെയ്ഡിങ്ങിലേക്ക് പോകുന്നു. ഇനി നമുക്ക് ഇതിന് നോർമൽ മാപ്പ് ആഡ് ചെയ്യാം. അതിനായിട്ട് ജസ്റ്റ് ഇവിടെ നമ്മൾ കോപ്പി എടുത്ത് നോഡ് ചെയ്ത് ഓപ്പൺ കൊടുക്കുന്നു, നോർമൽ മാപ്പ് സെലക്ട് ചെയ്തു. ഓക്കെ, നമ്മൾ ടെക്സ്ചറിന് ഇവിടെ കളർ സ്പേസ് RGB കൊടുത്തേക്ക് നോർമലിന് കൊടുക്കേണ്ടത് റെഡ് കളറാണ്. ഓക്കെ, റെഡ് കളർ സെലക്ട് ചെയ്യുക. ഷിഫ്റ്റ് എ സെർച്ചിൽ നോർമൽ ടൈപ്പ് ചെയ്യുക. കണ്ടോ എൻ്റെ അടിക്കുമ്പോഴേ ഇവിടെ വരും നോർമൽ മാപ്പ്, ഇത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ നോർമൽ മാപ്പ് എന്ന് പറഞ്ഞ നോഡ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ കളർ നമ്മൾ നോർമലിൻ്റെ കളറിലേക്ക് കണക്ട് ചെയ്യുക, നോർമൽ മെറ്റീരിയലിൻ്റെ നോർമലിലേക്ക് കണക്ട് ചെയ്യുക കേട്ടോ. ഈ നോഡ് കണ്ടോ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നോർമലിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാൻ കേട്ടോ, നിങ്ങൾക്ക് കാണാം. ഈ കണ്ടോ ഈ ഒരു ഡെപ്ത്ത് ആ ഒരു നമ്പറിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഡെപ്ത്ത് അഡ്ജസ്റ്റ് ആകുന്ന കാണാം. ഞാനിവിടെ ഒരു ഡെപ്ത്ത് 5 കൊടുക്കുക ഇപ്പം. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു മെറ്റാലിക്നെസ് 0.5 കൊടുത്തു, റഫ്നെസ് കുറച്ച് കൊടുത്തു, അതായത് നല്ലപോലെ തിളങ്ങുന്ന രീതിയിൽ ഒരു 0.2 കൊടുത്തു കേട്ടോ. ഇപ്പോൾ നമ്മൾ അകത്തെ ഒരു പാർട്ട് ക്രിയേറ്റ് ചെയ്തു. ഇത് നിങ്ങൾക്ക് റഫായിട്ട് വെക്കണേ, റഫ്നെസ് 0.5 കൊടുത്തു കഴിഞ്ഞാൽ റഫായിട്ട് പേപ്പർ പോലെ നമുക്ക് വെക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ മോഡൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ വേണമെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.